ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ലൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടോ കാണിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും അതുപോലെ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമ്മളിതിന് വേണ്ടിയിട്ട് ഒരു 350 ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ എല്ലില്ലാത്ത കഷ്ണങ്ങൾ വേണ്ട എടുക്കാൻ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതിനധികം എരിവ് ഉണ്ടാവില്ല. കാശ്മീരി മുളക് പൊടിയോ അല്ലെങ്കിൽ സാധാരണ മുളക് പൊടിയോ ഏതായാലും ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളത്, 1/2 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ഒരു 5 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ തന്നെ ചില്ലി ഫ്ലേക്സ്, അതായത് പച്ചമുളക് ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പൊടികളൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് എത്തണം. ആ രീതിയിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മളിത് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലൊക്കെ വെക്കുമ്പോഴാണ് ആ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. നമ്മളിതൊരു 1.5 മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ അടികട്ടിയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ നമ്മൾ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്തെടുക്കണം എന്നില്ല. അതുപോലെ കുറച്ച് എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് ഒന്ന് മുരിയിച്ചെടുക്കുകയാണ് ചെയ്യണത്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ചിക്കനിന് ഇതുപോലെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് വരും. ചിക്കൻ്റെ എല്ലില്ലാത്ത കഷ്ണങ്ങളായതുകൊണ്ട് വേവാൻ അധികം സമയം എടുക്കില്ല. പെട്ടെന്ന് തന്നെ വെന്ത് വരും. അതിലെ വെള്ളമൊക്കെ വറ്റി ചിക്കൻ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ അതിലെ വെള്ളമൊക്കെ വറ്റി ചിക്കൻ ഇതുപോലെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് സമയം കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ ചെറുതായിട്ടൊന്നും അങ്ങോട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ അത് കുറച്ച് സമയം ഇനി തുറന്ന് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ടൊന്നും അങ്ങോട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചിക്കൻ ഇതുപോലെ കുറച്ചൊന്നും അങ്ങോട്ട് മൊരിച്ചെടുത്തിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമുക്കിനി വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. ഇങ്ങനെ എടുക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ നമ്മളിത് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റായി കിട്ടാനും നല്ലൊരു ഫ്ലേവർ കിട്ടാനും വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ ഒരു ചെറിയൊരു പീസ് അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അലുമിനിയം ഫോയിലോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒരു ചെറിയ പാത്രമോ കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്കൊരു ചെറിയ പീസ് ചാർക്കോൾ ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് പുകയാൻ തുടങ്ങും. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് തന്നെ അടച്ചു വയ്ക്കുക. ചാർക്കോൾ കയ്യിലുണ്ടെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ അതിന് പകരം നമ്മുടെ കയ്യിൽ ചിരട്ട ഉണ്ടാവുമല്ലോ, ചിരട്ട കത്തിച്ചെടുത്തിട്ട് ആ ഒരു കനൽ വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ ആ പുക വന്നിട്ട് ചിക്കന് നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടും. അപ്പോൾ അത് കഴിക്കാൻ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റാണ്. അതിന് ശേഷം പിന്നെ അതെടുത്ത് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അടച്ചു വെക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതിൽ ആ ഫ്ലേവർ നഷ്ടപ്പെടും. ഇനി ഇതിന് വേണ്ടി നമ്മൾ ഇതുപോലെ കുറച്ച് മയോണൈസ് എടുത്തിട്ടുണ്ട്. ഗാർലിക് മയോണൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ചുള്ളതോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇവിടെ ഇപ്പോൾ നമ്മളിത് ഒരു 4 സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ള അളവാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിലേക്കിനി നമുക്ക് കുറച്ച് ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ചില്ലി സോസ് കയ്യിലുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ തന്നെ സാധാരണ മയോണൈസ് എടുത്താലും മതി. അല്ലെങ്കിൽ ചില്ലി ഗാർലിക് മയോണൈസൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതെടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ബണ്ണ് എടുത്തിട്ടുണ്ട്. ലോങ് ബണ്ണാണ് എടുത്തിരിക്കുന്നത്. അതിന് പകരം നോർമൽ ബണ്ണോ അല്ലെങ്കിൽ ബ്രെഡോ എടുത്താലും മതി. ബണ്ണ് നമ്മളിതുപോലെ 2ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മയോണൈസ് അതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ മേലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ചിക്കൻ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് വെജിറ്റബിൾസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അത് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് ക്യാപ്സിക്കും ക്യാബേജുമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ക്യാബേജോ ലെറ്റ്യൂസോ വെച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് കയ്യിലുണ്ടെങ്കിൽ ക്യാരറ്റും എടുക്കാം. എല്ലാം അതുപോലെ നീളത്തിൽ കനം കുറച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക.
അതിന് ശേഷം പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മോസറല്ല ചീസാണ് വെച്ച് കൊടുക്കുന്നത്. ചീസിൻ്റെ അളവ് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുള്ള വറ്റൽമുളക്. വീണ്ടും കുറച്ചും കൂടി മയോണൈസും ചില്ലി ഫ്ലേക്സും ഇട്ടിട്ടുണ്ട്. എരിവൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. ഇത് കുറച്ചൊക്കെ ഒന്ന് സ്പൈസി ആയിട്ട് കഴിക്കുമ്പോൾ തന്നെയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതിനുശേഷം പിന്നെ ബണ്ണിൻ്റെ മറ്റേ പീസ് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വയ്ക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഒന്നങ്ങോട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ ചീസ് ഇല്ലാതെയും ചെയ്തെടുക്കാം. അപ്പോൾ ബണ്ണിൻ്റെ 2 പീസസും ആദ്യം കുറച്ച് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് 2 സൈഡ് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ മയോണൈസും വെജിറ്റബിൾസും ചിക്കനും വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൽ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാനിൽ കുറച്ച് ബട്ടർ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ബണ്ണ് ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റവിൽ വെച്ചിട്ട് ചൂടാക്കുമ്പോൾ ആ ബണ്ണിൻ്റെ അടിഭാഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് അടുത്ത സ്റ്റവിൽ വെച്ചിട്ട് ഇതുപോലെ പഴയൊരു ദോശച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇനി ഈ പാൻ വെച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു 5 മിനിറ്റ് ചൂടാക്കിയെടുക്കുക. ഒരു 5-6 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ആ ചീസൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് വരും. ഒന്നിക്ക് നമുക്കിത് ഇതുപോലെ സ്റ്റൗ ടോപ്പിൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഓവനിലും ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഓവനിൽ ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ബണ്ണൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചീസൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാനത് അടിപൊളി ടേസ്റ്റാണ്. ഉള്ളിലെ ഫില്ലിങ്ങൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതുപോലെ ഒരെണ്ണം കഴിക്കുമ്പോഴേക്കും തന്നെ വയറ് നന്നായിട്ട് ഫില്ലാവും. കുട്ടികൾക്കും അതുപോലെ വലിയവർക്കും അത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും അതുപോലെ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. താങ്ക്